കഫ് സിറപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. നമുക്ക് ബേസിക് കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാം. എന്താണ് ചുമ എന്ന് പറയുന്നത്? ചുമ എന്നത് ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഏതൊരു മനുഷ്യർക്കും കഫക്കെട്ട് വരുന്നതിനെ തുടർന്ന് ആ ഇൻഫ്ലമേഷൻ കാരണം നമ്മുടെ മ്യൂക്കോസൽ ലൈനിങ് ഷെഡായി പോകുമ്പോൾ അത് കഫമായിട്ട് വരുന്നു. ആ കഫത്തിന് ശ്വാസകോശത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഒരു നാച്ചുറൽ പ്രൊട്ടക്റ്റീവായിട്ട് വരുന്ന ഒരു റെസ്പോൺസാണ് ചുമച്ച് കഫത്തിനെ പുറന്തള്ളുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചുമയെ ഭയപ്പെടേണ്ട ആവശ്യകത ഇല്ല എന്ന് മനസ്സിലാക്കുക. ഒരു കുഞ്ഞിനൊരു ചുമ വരുമ്പോൾ ആ ചുമച്ച് കഫം പുറത്തേക്ക് പോയാൽ മാത്രമാണ് ആ അസുഖം കുറഞ്ഞ് സെറ്റായി വരികയുള്ളൂ. സാധാരണഗതിയിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന ബ്രോങ്കോസ്പാസം, ആ മസിൽസിന്റെ കൺട്രാക്ഷനെ കുറയ്ക്കാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ് ബ്രോങ്കോ ഡയലേറ്റേഴ്സ് എന്ന് പറയുന്നത്. ആ ഉണ്ടാകുന്ന കഫത്തിന്റെ തിക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ് മ്യൂക്കോലൈറ്റിക്സ്. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളിൽ നമ്മൾ സാധാരണഗതിയിൽ കഫത്തിനെ ചുമയെ സപ്രസ് ചെയ്യുന്ന ആൻറ്റിറ്റസീവ്സ് നമ്മൾ നൽകാറില്ല. കാരണം ആ ആൻറ്റിറ്റസീവ്സ് ചിലതിലൊക്കെ ചില ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന മരുന്നുകൾ നമ്മുടെ തലച്ചോറിലുള്ള ചില സെൻറ്റേഴ്സിനെ ഡിപ്രസ് ചെയ്യുന്നുണ്ട്. റെസ്പിറേറ്ററി സെൻറ്റേഴ്സിനെ ചിലപ്പോൾ ഡിപ്രസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ക്ഷീണം, തളർച്ച, മയക്കം എന്നിവ വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണഗതിയിൽ കുട്ടികളിൽ ഇങ്ങനത്തെ മരുന്നുകൾ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട ആവശ്യകതയും ഇല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഓവർ ദ കൗണ്ടർ മെഡിസിൻസ് ഒരിക്കലും വാങ്ങാതിരിക്കുക. കുഞ്ഞുങ്ങളുടെ ചുമയുടെ ഏത് തരമായിട്ടുള്ള ചുമയാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഒരു ഡോക്ടർ മരുന്ന് തരികയുള്ളൂ. സാധാരണഗതിയിൽ നല്ല വീസൊക്കെ ആയിട്ട് വലിവൊക്കെ ആയിട്ട് വരുമ്പോൾ ബ്രോങ്കോ ഡയലേറ്റേഴ്സും, കഫം പറഞ്ഞു പോരാത്ത രീതിയിൽ കൊച്ചു കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചുമയ്ക്കുമ്പോൾ മ്യൂക്കോലൈറ്റിക്സും മാത്രമാണ് തരാറുള്ളൂ. ഇനി പലപ്പോഴും എൻ്റെ വീട്ടിൽ എനിക്ക് ചുമയ്ക്ക് തന്ന മരുന്ന് ഞാൻ കൊച്ചിനിച്ചിരി കൊടുത്തു എന്നൊക്കെ പല പേരൻസും പറയാറുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. ബിക്കോസ് വലിയ ആൾക്കാരുടെ മരുന്നുകൾ നമുക്ക് അറിയില്ലല്ലോ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അതുപോലെ തന്നെ സാധാരണഗതിയിൽ ജലദോഷം എന്ന് പറയുന്നത് വൈറലാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാരണം. അപ്പോൾ അത് ഒഴുകിപ്പൊക്കോട്ടെ. ആൻറ്റി ഹിസ്റ്റമിൻസ് ആസ് പെർ ഗവൺമെൻറ് റെഗുലേഷൻസ് 6 മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ബിക്കോസ് അത് കുഞ്ഞുങ്ങൾക്ക് മയക്കം വരുന്നത് കൊണ്ട്. പിന്നെ ചില ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻസ് ഉണ്ട്. അതും ഒരു പ്രായപരിധിക്ക് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് ഗവൺമെൻറ് റെഗുലേഷൻസ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ പ്രോപ്പറായിട്ട് ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് മാത്രം മരുന്ന് കഴിക്കുക. ഓവർ ദ കൗണ്ടർ മരുന്ന് വാങ്ങിക്കാതിരിക്കുക. വേറൊരാൾക്ക് കൊടുത്ത മരുന്നുകൾ കുഞ്ഞിന് കൊടുക്കാതിരിക്കുക. ഡ്രോപ്സ് ആയിട്ടും സിറപ്പായിട്ടും മാത്രം ഉപയോഗിക്കുക. അനാവശ്യമായിട്ട് ആകുലതപ്പെടാതിരിക്കുക. സമാധാനപരമായിട്ട് ഇരിക്കുകയും ചെയ്യുക. താങ്ക്